RDX പേര് പോലെ തന്നെ ഒരു വെടിക്കെട്ട് മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റിവ്യൂ ചെയ്യുന്ന RDX എന്ന് പറയുന്ന മൂവിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബേസിക്കലി RDX എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ റോബർട്ട് ഡ്രൗണി സേവിയർ എന്ന് പറയുന്ന മൂന്ന് ചെറുപ്പക്കാരുടെ സ്റ്റോറിയാണ്. ഒരു അടിപ്പടം എന്ന് പറയാം, ഒരു ട്രൂലി അടിപ്പടം. അതിൻ്റെ ലൈക്ക് സ്റ്റാർട്ട് ടു എൻഡ് അടിയോടടിയാണ്. കുറേ ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളുണ്ട്. എന്നാൽ ജസ്റ്റ് ഒരു അടിപ്പടമായിട്ടല്ല, ഒരു സ്റ്റോറി ലൈനിൽ പ്രോപ്പറായിട്ട് ഫിറ്റ് ഇൻ ചെയ്ത് പ്രോപ്പർലി മെഷേർഡായിട്ട് ഇടയ്ക്കിടയ്ക്ക് അടികളെല്ലാം പ്ലേസ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കംപ്ലീറ്റ് മൂവി കാണാനായിട്ട്. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ ഇൻട്രോ സീൻസ്, ഓരോ നമ്മുടെ മൂന്ന് പേരെ ഇൻട്രോ ചെയ്യുമ്പോൾ നമ്മുടെ പെപ്പയുടെ ഇൻട്രോ ആണ് എനിക്ക് കൂടുതലും ഒരു ഇഷ്ടപ്പെട്ടത്. ആ ഒരു ഒരു പെപ്പയുടെ പേഴ്സണാലിറ്റി കറക്റ്റായിട്ട് അവിടെ ഫിറ്റിനാവുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നീട് ഷെയ്നും അതുപോലെ തന്നെ നമ്മുടെ നീരജ് മാധവും ഉണ്ടായിരുന്നു. നീരജ് മാധവ് പലയിടത്തും നമുക്ക് ഇച്ചിരി ഡൗൺ ആയിട്ട് തോന്നിയെങ്കിലും ലാസ്റ്റ് പുള്ളിയുടെ ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പുള്ളി അത് വർക്കൗട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പറയാനായിട്ട് മൂവിയിൽ ഇങ്ങനെ ഒരു സോങ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. BGM എല്ലാം ഓക്കെ ആയിരുന്നു, അല്ലാതെ ഭയങ്കര എലിവേറ്റിംഗ് ആയിട്ട് സംഭവങ്ങളൊന്നും തോന്നിയില്ല. നമ്മുടെ ഈ ഇതിനകത്ത് ഉണ്ടായിരുന്ന ഓരോ ക്യാരക്ടറിനെയും കറക്റ്റ് മീറ്റഡ് ആയിട്ട് ഓരോരുത്തർക്കും ഓരോ പോർഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ നീറ്റായിട്ട് ആക്ട് ചെയ്തു. എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയ നമ്മുടെ അതിനകത്തുള്ള ആക്ട്രസ് മഹിമ നമ്പ്യാർ, പുള്ളിക്കാരി കുറച്ച് ഓവറാക്കിയിട്ടുണ്ട് പലയിടത്തും. കുറേ ഓവർ ക്യൂട്ട്നെസ് കാണിച്ച് അവിടെ ആക്ട് ചെയ്യുന്നതായിട്ട് പലയിടത്തും തോന്നി. പുള്ളിക്കാരി ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കമ്മിങ് ടു ദി ടെക്നിക്കൽ ആസ്പെക്ട്, ഡിറക്ഷൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡയറക്ടർ നഹാസ് ഹിദായത്ത് ആണ്, അടിപൊളിയായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് പേരെയും പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാം ത്രൂ ഔട്ട് മൂവിയിൽ. അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫിയും ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മെയിൻലി ഫൈറ്റ് സീക്വൻസിലെ ഓരോ സീക്വൻസും നല്ല രസമുണ്ടായിരുന്നു. ലൈക്ക് ഓരോ പ്രാവശ്യം ആ ഫൈറ്റിൽ പോകുമ്പോൾ ക്യാമറ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വളരെ രസമുണ്ടായിരുന്നു, നമ്മളെ പിടിച്ചിരുത്തുന്നുണ്ടായിരുന്നു. എഡിറ്റർ നമ്മുടെ ചമൻ ചാക്കു ആയിരുന്നു. ത്രൂ ഔട്ട് മൂവിയിൽ നമ്മൾ ഗ്ലൂഡ് ആയിരുന്നു സ്റ്റാർട്ട് ടു എൻഡ്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് സ്റ്റൺസ് ആണ്. അൻപരിവാണ് ഇതിൻ്റെ സ്റ്റൺസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കൊറിയോഗ്രഫീസ്. ലൈക്ക് ഓരോ സ്റ്റൺസും നല്ല രസമുണ്ടായിരുന്നു ഓരോ അടി കാണാനായിട്ട്. പിന്നീട് എന്ത് പറയേണ്ട, കളർ ഗ്രേഡിംഗ് ശ്രീക്വാര്യർ ആണ് കളർ ഗ്രേഡ് ചെയ്തിരിക്കുന്നത്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്ന അലക്സ് ജെ പുള്ളിക്കാണ്, വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ട ബാബു ആൻ്റണിയുടെ ഒരു തിരിച്ചു വരവ് തന്നെയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു പുള്ളിയുടെ ആക്ടിങ്ങും ആക്ഷനും കാര്യങ്ങളൊക്കെ. പിന്നെ പറയാനുള്ള നമ്മുടെ ഈ മൂന്ന് മെയിൻ ക്യാരക്ടർ അല്ലാതെ തന്നെ നമ്മുടെ വില്ലനും അത്യാവശ്യം നല്ല സ്റ്റാർട്ട് ടു എൻഡ് പിടിച്ചിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ മൂന്നാല് ഫൈറ്റ്സ് ഉണ്ട് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ, പെപ്പയുടെ അടിയൊക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് വരുന്നത്. അതൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു അത് കാണാൻ. ലൈക്ക് എവിടുന്നോ പ്രതീക്ഷിക്കാതെ അടിയും സംഭവങ്ങളും തുടങ്ങി വെക്കുന്നതൊക്കെ. പെപ്പയുടെ സ്ട്രോങ് ഒരു ഏരിയ ആണെങ്കിൽ തന്നെയും ഒരു രസമുണ്ടായിരുന്നു പെപ്പയുടെ ഫൈറ്റും കാര്യങ്ങളും കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷൈൻ നിഗത്തിൻ്റെ കുറേ എക്സ്പ്രഷൻ, ലൈക്ക് കണ്ണ് വെച്ചുള്ളതും ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ നീരജ് മാധവിൻ്റെ ടൂൾസ് വെച്ചുള്ള സംഭവങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഓവറോൾ നല്ലൊരു അടിപ്പടം. കുറേ നാളായിട്ട് മലയാളം സിനിമയിൽ നമ്മൾ കാത്തിരുന്നൊരു പ്രോപ്പർ അടിപ്പടം വിത്ത് എ സ്റ്റോറി ലൈൻ, അത് നമുക്ക് പറയാം ഈ ഒരു മൂവിയെ പറ്റി പറയാനാണെങ്കിൽ. പിന്നീട് ഇതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ മൂവിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഓർത്ത് വെക്കാൻ തക്കവണ്ണമായിട്ട് പ്രത്യേകിച്ച് എനിക്ക് മ്യൂസിക് ഒന്നും തന്നെ തോന്നിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് RDX-നെ പറ്റി പറയാനുള്ളത്. നല്ലൊരു തിയേറ്റർ വാച്ച് മൂവി തന്നെയാണ്. അപ്പോൾ എന്തായാലും പോയി കാണുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, ഐ എം എബിൻ ഫിലിപ്പ്. ബൈ.